പ്രകൃതി ദുരന്തങ്ങൾ കേരള മനസാക്ഷിയെ നൊമ്പരപ്പെടുത്തിയത് ഒന്നല്ല, പലവട്ടമാണ്. എന്നിട്ടും തികഞ്ഞ ബുദ്ധിശൂന്യതയോടെ ഒട്ടും രംഗബോധമില്ലാതെ കോമാളിയെ പോലെ പെരുമാറുകയാണ് അധികൃതർ. മാധവഘട്ടത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടും അത് കണക്കിലെടുക്കാത്തതിന്റെ ദുഷ്ഫലമാണ് കേരളം അനുഭവിച്ചത്. ഇപ്പോഴും അദ്ദേഹം മുന്നറിയിപ്പ് നിർദ്ദേശങ്ങളുമായി സജീവമാണെങ്കിലും അതിൽ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വവും ഭരണ നേതൃത്വവും കൽപ്പിക്കുന്നത് വെറും പുല്ലുവിലയാണ്. പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തെ അടിമുടി ഉലച്ചത് ഇത്തരം വാങ്കത്തരങ്ങൾ കൊണ്ടാണെന്ന് ബോധ്യമായിട്ടും പഴയ നിലപാടിൽ നിന്നും മാറാൻ ഭരണത്തിരിക്കുന്നവർ തയ്യാറല്ല. ഇതിന് ഇടതു വലതു മുന്നണികൾ ഒറ്റക്കെട്ടാണ്. ഗാർഡനർ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങളോട് ഇപ്പോഴും നമ്മുടെ ഭരണക്കാർക്ക് പുച്ഛമാണ്. ക്രിസ്ത്യൻ സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ ഗാഡ്ഗിലിനെ തെറിയഭിഷേകം നടത്തിയപ്പോഴും അതിനെതിരെ ഒരു അക്ഷരം ഉരിയാടാൻ പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയും തയ്യാറായില്ല. വന്ധ്യവയോധകനായ ഒരു വ്യക്തിക്കെതിരെ ക്രിസ്ത്യൻ മാഗസീനായ മനോവ നടത്തിയത് ശുദ്ധ തെമ്മാടിത്തരമായിരുന്നു. തത്വമൈ ടിവി ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. വോട്ട് ബാങ്ക് മുന്നിൽ കണ്ട് ന്യൂനപക്ഷങ്ങളുടെ കുത്സിത പ്രവർത്തനങ്ങൾക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ പോലും മടിക്കുന്ന രാഷ്ട്രീയക്കാരായി ഇടതു വലത് മുന്നണികൾ അതപ്പതച്ചിരിക്കുന്നു. ഉരുൾപൊട്ടൽ ദുരന്തങ്ങളുടെ നടുക്കം മാറും മുമ്പേ കേരളത്തിൽ പലയിടത്തും കരിങ്കൽ ക്വാറികൾ സജീവമായെന്ന റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തുവരുന്നത്. കോഴിക്കോട് ജില്ലയിലെ പ്രകൃതി ദുരന്ത സാധ്യത മേഖലകളിലാണ് വീണ്ടും കരിങ്കൽ ക്വാറികൾ സജീവമായത്. കാരശ്ശേരി, കൊടിയത്തൂർ, കൂടരഞ്ഞി, തിരുവമ്പാടി, പനങ്ങാട് പഞ്ചായത്തുകളിൽ നിയമം കാറ്റിൽ പറത്തിയാണ് ഖനനം നടക്കുന്നത്. അധികൃതരുടെ മൂക്കിന് താഴെയാണ് ഖനനം നടക്കുന്നതെങ്കിലും അതൊന്നും കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. ഇത്തരം പ്രവൃത്തികൾ കണ്ട് പരാതി പറഞ്ഞ് പ്രദേശവാസികൾ മടുത്തു. ഇക്കുറി കനത്ത മഴയിൽ സോയിൽ പൈപ്പിംഗ് പ്രതിഭാസം കണ്ടെത്തിയ പ്രദേശമാണ് മുക്കം തോട്ടക്കാട്ടെ മൈസൂർപറ്റയിലെ പൈക്കാടൻ മല. ഇവിടെയുള്ള കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിപ്പാർപ്പിക്കണമെന്ന് CWRDMലെ വിദഗ്ധർ ഉൾപ്പെടുന്ന സംഘം ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ട് ഒരാഴ്ച പിന്നിട്ടിട്ടേ ഉള്ളൂ. അതിനിടയിലാണ് പൈക്കാടൻ മലയിലെ കരിങ്കൽ ക്വാറികൾ സജീവമാകുന്നത്. പൈക്കാടൻ മലയുടെ 1 കിലോമീറ്റർ ചുറ്റളവിൽ 5 കരിങ്കൽ ക്വാറികളാണ് പ്രവർത്തിക്കുന്നത്. മലയിൽ പാതിയും പൊട്ടിച്ചു നീക്കി കഴിഞ്ഞു. ഈ മലയടങ്ങുന്ന കുമാരല്ലൂർ, കൊടിയത്തൂർ വില്ലേജുകളിൽ 15-ലധികം പാറമടകളാണ് ഉള്ളത്. ദുരന്തത്തെ തുടർന്ന് ക്വാറികൾക്ക് സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയ സർക്കാർ നിരോധന ഉത്തരവ് പിൻവലിച്ചതോടെ ഇവയെല്ലാം പ്രവർത്തിച്ചു തുടങ്ങി. സോയിൽ പൈപ്പിംഗ് സംബന്ധിച്ച് വിശദമായ പഠനം വേണമെന്ന നിർദ്ദേശം പോലും നടപ്പാക്കും മുമ്പെയാണ് ക്വാറി മാഫിയ സജീവമാകുന്നത്. കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടലുണ്ടായ ബാലുശ്ശേരിക്കടുത്ത് കാന്തലാട് വില്ലേജിലെ മങ്കയത്തും ഖനനം തകൃതിയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തിരിച്ചെത്തിയ മുടിയൻകുന്നിലെ ആളുകൾ ഇപ്പോൾ പാറമടക്കെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. കോഴിക്കോട് ജില്ലയിലെ 40-ലധികം ക്വാറികളാണ് പ്രവർത്തനം തുടങ്ങിയത്. ഇതിൽ 25 ദുരിതസാധ്യത ഉള്ള പ്രദേശങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. ദുരിതസാധ്യതയുള്ള പ്രദേശങ്ങളാണ് എന്ന് റിപ്പോർട്ടുകൾ ലഭിച്ചാൽ ലൈസൻസ് റദ്ദാക്കുമെന്നും കളക്ടർ വിശദീകരിച്ചിരുന്നു. എത്ര തവണ പ്രകൃതി ദുരന്തം വന്നാലും നമ്മുടെ ഭരണക്കാർ പാഠം പഠിക്കില്ലെന്ന് ഇത്തരം സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഭരിക്കുന്ന വാങ്കന്മാരാണ് പ്രകൃതി ദുരന്തത്തിൽ ഒലിച്ചു പോകേണ്ടതെന്നാണ് ധാർമ്മിക രോഷത്തോടെ ജനങ്ങൾ പറയുന്നത്. വെബ് ഡെസ്ക്, തത്വമൈ ന്യൂസ്.